ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെവർക്കും ജോർജ് ഫാമിലിക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ജോർജിയയിൽ തന്നെയാണ്. ജോർജിയയിൽ നമ്മൾ താമസിക്കുന്ന മർജാനിഷ്വിലി എന്ന് പറഞ്ഞൊരു സ്ട്രീറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇരുപ്പയുഗത്തിലൊക്കെ ആൾക്കാർ താമസിച്ച ഒരു ഗുഹകളിലെ ഒരു കൂട്ടമുണ്ടോ? അപ്പം നമ്മൾ ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്. ഇവിടുത്തെ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി സ്ട്രീറ്റാണ്. ഇപ്പോൾ മരത്തിനും നിലകളില്ലെങ്കിലും കൂടിയിട്ട് നല്ല രസമാണ് കാണാനും. പിന്നെ ചെറിയ പഴയ സ്റ്റൈലുള്ളതാണ്. ഇവിടുത്തെ ബിൽഡിങ്ങിൽ ഒട്ടുമൊക്കെ നമ്മൾ കാണുന്നതൊക്കെ കൂടുതൽ പഴയ സ്റ്റൈലാണ്. ഒരു പുതിയ സ്റ്റൈലിലെ ബിൽഡിങ്ങുകളൊക്കെ വളരെ കുറവാണ്. പാർക്കിൻ്റെ ഒരു പാർക്ക് പോലെ സെറ്റപ്പാണ്. അതിനുള്ളിലേക്ക് നമ്മൾ കയറിയതാണ്. അപ്പം ഒരാൾക്ക് ടിക്കറ്റിന് 15 ജിയറാണ് ചാർജ് ചെയ്യുന്നത്. ഒരു നല്ല അടിപൊളി പാർക്കിൻ്റെ ഒരു സെറ്റപ്പിലാണുള്ളത്. മരങ്ങളൊന്നും ഇലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും കാണാനില്ല. ഒക്കെ കൊയിഞ്ഞു പോയിട്ടുണ്ട്. തൊട്ടപ്പുറത്തൊരു റിവറുണ്ട്. നടന്നു പോകുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വാക്ക് ചെയ്യാനുള്ള ഒരു ഏരിയയും കൂടെ ഉണ്ട്. നല്ലൊരു മനോഹരമായ കാഴ്ചയാണ് മൊത്തത്തിൽ. അപ്പം ഇതാണ് ഇതിൻ്റെ അവിടെ അനുബന്ധിച്ചുള്ള റിവർ. അത്യാവശ്യം വലിയ റിവർ തന്നെയാണ്. നല്ല വ്യൂ ആണ്. നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോസോ എടുക്കുക അല്ലെങ്കിൽ ഇവിടെ നിന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. മരത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് ഏകദേശം ഗുഹകളുടെ ഒരു ചെറിയ രൂപം കൂടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ മെയിൻ എൻട്രൻസ് ആയിട്ടുള്ള ഒരു ടണലാണ്. നമ്മളൊരു ടണൽ പോലുള്ള അതുവഴിയാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഒരു വലിയൊരു പാറകെട്ടിൻ്റെ ഇതിലൊരു ടണലാണ്. അപ്പം നമ്മൾ അതുവഴിയാണ് ഉള്ളോട്ട് കയറുന്നത്. നമുക്ക് ഇതിലൊരു ടണലാണ്. പണ്ടത്തെ കാലത്തൊന്നും ഉണ്ടായ ടണലായിരിക്കും. അപ്പോൾ ഇവിടെയിപ്പം സ്റ്റെപ്സൊക്കെ വെച്ചിട്ട് അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ആൾക്കാർക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ നല്ല ഹൈറ്റുണ്ട് ശരിക്കും ഇതിന് കയറാനേ. നമ്മളിപ്പം കയറുകയാണെങ്കിൽ ഒരു 3-4 ഫ്ലോർ ഒരു ബിൽഡിങ്ങിലൊക്കെ നമ്മൾ കയറുന്നില്ല. അതിനേക്കാളും കൂടുതൽ ഹൈറ്റ് ഇതിനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നമുക്ക് കിതപ്പൊക്കെ വരും. നമ്മൾ നാട്ടിലെ പോലെ തന്നെ ചുമരിലൊക്കെ എഴുതി വെക്കുന്ന സാമൂഹ്യ വിരുദ്ധർ ഇവിടെയുണ്ട്. ആ സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ ചെറിയൊരു കാഴ്ചകൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മുകളിലെ ഫുഡ്വാരിണ്ടാക്കിയൊരു ബിൽഡിങ് കാണാം. അപ്പോൾ ഈ സ്റ്റെപ്സ് കൊണ്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഗുഹൻ്റെ ദൃശ്യങ്ങൾ കാണാൻ തുടങ്ങും. ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇതൊരു മലൻ്റെ ടോപ്പിലും അല്ല, അതിൻ്റെ താഴെയല്ല, അതിൻ്റെ ഒരു ചെരുവിലായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തേക്കുള്ള സ്റ്റെപ്സൊക്കെ ചില സ്ഥലത്തൊന്നും പ്രോപ്പറല്ല. മീൻസ് അന്നത്തെ കാലത്തുണ്ടായിരുന്ന അതേ സ്റ്റെപ്പ് പോലെ തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് കയറുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കയറേണ്ടി വരും. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു റൂമിൻ്റെ ദൃശ്യങ്ങളാണ്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണുള്ളത്. നമ്മളൊരു ബെഡ്റൂമിൻ്റെ ഒക്കെ ഒരു സൈസുള്ള റൂമാണ് അവിടെ ഉള്ളത്. ഇത് അത്തരത്തിലുള്ളൊരു റൂമുകളിൽ പെട്ടതാണ്. ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വേറൊരു ഉള്ളിലോട്ട് വീണ്ടും ഇതാ ഒരു ഗുഹ പോലെയാണ്. അവിടെ അങ്ങനെ കൂടുതൽ വെളിച്ചങ്ങളൊന്നുമില്ല. ഒരു ചെറിയൊരു റൂം കുറച്ച് ഹൈറ്റിലായിട്ട് കിടക്കുകയാണ്. വേറെ ഭാഗത്തായിട്ട് കാണുന്ന ഒരു ഏത് സംഭവമാണ് ഒരു റൂമുകളൊക്കെയാണ്. ഓരോ ഡിഫറെൻ്റ് ടൈപ്പിലാണുള്ളത്. കുറച്ചുകൂടി നമ്മളൊരു ഒരു അതിർത്തിയൊക്കെ വെച്ചിട്ട് നമ്മളൊരു മുറ്റത്തിലൊരു മതിലൊക്കെ കെട്ടിയിട്ടുള്ള പോലുള്ള ഒരു സെറ്റപ്പിലാണ് ഇവിടെ ഉള്ളത്. അപ്പം കുറച്ച് വിശാലമായൊരു ഓപ്പണിങ് സ്പേസ് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഡോർസ് എല്ലാം കുറച്ചൊരു ഓപ്പണാണ്. മറ്റേ അത്ര ഒരു ഇരുട്ടൊന്നും ഇവിടെ അല്ല. ഇതൊക്കെ ഏകദേശം ഒരു നമ്മളെ സാധാ വീട് പോലത്തെ ഒരു സ്ഥലമാണ്. കുറച്ചൊരു ഓപ്പൺ സ്പേസ് ഉണ്ട് ഫ്രണ്ടിൽ. പിന്നെ ഒരു മതിൽ പോലെ കെട്ടിയതുണ്ട്. ആ മതിൽ പോലെ കെട്ടിയത് മുൻ പഴയതായിരിക്കില്ല, പുതിയതായിരിക്കാം. പക്ഷേ അവരിത് കല്ല് വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്.
ഒരു ഗേറ്റ് കഴിഞ്ഞ് കൂടി കയറി കഴിഞ്ഞാൽ നമുക്കൊരു ഹാള് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അത് ബ്ലാക്ക് ബെറി ഹാളെന്നോ മറ്റോ ആണ് അതിൻ്റെ പേരുള്ളത്. അപ്പം എന്തെങ്കിലും വല്ല ചടങ്ങുകളോ മറ്റോ നടക്കുന്ന ഒരു സ്ഥലമായിരിക്കാം. അപ്പം ഓരോ ഘട്ടങ്ങളായിട്ടാണ് ഇവിടെ ഇവരെ റൂമുകളുള്ളത്. ഒരു ഘട്ടം കഴിഞ്ഞ് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും തന്നെ ഗുഹകളൊക്കെ കാണാൻ പറ്റും. ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് കാണാൻ പറ്റും. നമ്മൾ സ്റ്റെപ്സും കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഒരു വിശാലമായ ഒരു ഏരിയ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അവിടുന്ന് ഉള്ളിലോട്ട് കൂടുതൽ ഗുഹകളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഗുഹകളുണ്ട്. അപ്പം നമ്മൾ കയറുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ഉള്ളിലോട്ട് പോകുന്ന തരത്തിലാണ് അല്ലാത്ത ഇവിടുത്തെ ഗുഹകളൊക്കെ. ഉള്ളിലോട്ട് പോകുന്ന ഗുഹകളിൽപ്പെട്ട ഒരു ഗുഹയാണ് നമ്മളിപ്പോൾ മുന്നിൽ കാണുന്നത്. നേരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ. കുറച്ചുകൂടി ഒരു കൊച്ചുപണി പോലെ ഒരു ആർക്ക് ഷേപ്പിലേക്കാണ്, കുറച്ചൊരു ഷേപ്പ് ഉണ്ട് അതിന്. ക്യൂവിൻ്റെ ഹാളാണെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടുത്തേക്ക് ക്യൂൻ ഓഫ് ടമർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇവിടെ കാണാനുണ്ട്. അന്നത്തെ കാലത്തൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം വെളുപ്പുള്ള ഒരു ഏരിയ ആണത്. ചില ഭാഗങ്ങളൊക്കെ ഇവർ കോംപ്ലീറ്റ് ചെയ്ത് കുറച്ചുകൂടി ഉറപ്പ് വെപ്പിച്ചിട്ടുണ്ട്. ചില ഭാഗങ്ങളൊക്കെ തൂണുകളൊക്കെ വെച്ചത് അത്തരത്തിലുള്ള ഒരു തൂണാണിത്. ആയിട്ട് വീഴാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം ഇത് തൂണൊക്കെ വെച്ചത്. ഈ ഏരിയ എനിക്കൊന്നൊരു ഹോസ്പിറ്റൽ ടൈപ്പ് എന്തോ ആയിരിക്കും, അപ്പോത്തിക്കരി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഡോക്ടർമാർ നിൽക്കുന്ന ഏരിയോ അങ്ങനെ വൈദ്യന്മാർ നിൽക്കുന്ന ഏരിയോ അങ്ങനെ വലുതും ആയിരിക്കും. വരുന്നോ നിങ്ങൾ ടേസ്റ്റ് അനുസരിച്ചിരിക്കും. കാരണം അങ്ങനെ ഭയങ്കര ഭംഗി തോന്നില്ലെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാവും. അല്ലാതെ നിങ്ങൾ അത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നോക്കി വരികയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിക്കോളൂന്നില്ല. നമ്മളിതിന് മുകളിലേക്ക് വരുന്നതിനനുസരിച്ചാണ് ഈ പദവി കൂടി ആൾക്കാരൊക്കെ താമസിക്കുന്നത്. താഴെയാണെന്ന് തോന്നുന്നു എനിക്ക് കുറച്ചുകൂടി സാധാരണ ആൾക്കാർ താമസിക്കുന്നത്. മുകളിലേക്ക് വരുമ്പോഴാണ് കിങ് ക്യൂന് അങ്ങനെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു നിർമ്മാണ രീതിയിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. കുറച്ചുകൂടി ലക്ഷറി ഫീലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയാൽ കിട്ടുന്ന വ്യൂ സംഭവം അടിപൊളി വ്യൂ ആണ്. കാരണം അതിൻ്റെ പിറകിലുള്ള ഒരു വാലി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അവിടെ ഒരു പഴയൊരു വില്ലേജിൻ്റെ ഒരു അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ആൾക്കാർ ആടിനെ മേയ്ക്കാൻ വരുന്നതും അവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഒരു സൈഡിലേക്കാണെങ്കിൽ ഒരു വാലി നമുക്ക് കാണാൻ പറ്റും, ആൾക്കാർ താമസിക്കുന്ന വീടുകൾ, പിന്നെ അതിൻ്റെ പരകിലായിട്ട് ഒരു വലിയ മല, അതൊക്കെ നമുക്ക് ഈ മലയുടെ ഏറ്റവും ടോപ്പിൽ കയറിയാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് വൈൻ ഉണ്ടാക്കിയിരുന്ന ഒരു ഏരിയ ആണ്. അത് കുറച്ച് ആഴത്തിലുള്ള കുറച്ച് കുഴികളൊക്കെ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഉള്ളോട്ടായിട്ടും ഇരുമ്പ് യുഗത്തിലാണ് ആൾക്കാർ ഇവിടെ ജീവിച്ചിരുന്നത്. ഏകദേശം ഒരു 3000 വർഷത്തെ പഴക്കം ഇതിനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഗുഹകളോട് അനുബന്ധിച്ച് ഇവിടെ ഉള്ളൊരു ചേർച്ചാണിത്. കുറച്ച് പഴക്കമുണ്ട് ഇതിന്, പക്ഷേ എന്നാലും നമ്മളെ ഗുഹകളുടെ അത്ര പഴക്കമൊന്നുമില്ല. കാരണം അതിൻ്റെ കൺസ്ട്രക്ഷൻ കണ്ടാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം പഴക്കമുണ്ട് എന്നുള്ളത്. ഇതും മറ്റൊരു ഹാളാണ്. ഇവിടെ എന്തെങ്കിലും ആരാധന നടന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ട്. അവിടെ അങ്ങനത്തെ ഒരു സ്പേസ് ഒക്കെ ഉണ്ട്, എന്തെങ്കിലും വിഗ്രഹങ്ങളെ വെക്കാനോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അല്ലാതെ ചെറുതായിട്ട് എന്തെങ്കിലും സ്റ്റോറേജ് പോലുള്ള സ്പേസ് വേറെ ഇല്ല. എല്ലാ സ്ഥലത്തുള്ള ഒരു കോമൺ ഉള്ള കാര്യം വെച്ചാൽ ചെറിയ ചെറിയ കുഴികളുണ്ട്. അത് പല വലിപ്പത്തിനും പല ആഴത്തിലുള്ളതുണ്ട്. അതെന്തെങ്കിലും കുറച്ച് വൈനുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും. കാരണം ജോർജിയ എന്ന് പറയുന്നത് വൈന് ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഇതിൽ ഈ മലയുടെ ഏറ്റവും മുകളിലുള്ള രണ്ട് ഹാളുകളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കാഴ്ചകൾ വേറെയാണ്, പുറത്തേക്കുള്ള കാഴ്ചകളാണ് കൂടുതൽ കാണാനുള്ളത്. അപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതിനേക്കാളും ഒരുപാട് ഗുഹകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മളെല്ലാം കാണിച്ചിട്ടില്ല, ഒരുപാട് നേരം നടന്ന് കാണാൻ മാത്രമേ ഉള്ളതുണ്ട്. അപ്പം നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച ചില ഭാഗങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടമായാലും നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം. കമൻറ്റ് ബോക്സിൽ പറയാം എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പം വീഡിയോ കണ്ടതിന് നന്ദി.